हाय ऑल वेलकम बैक टू वेनिस अकादमी अब नाम केसीबी सबजीनियर एमसीक्यू सीरीज़ के 14वें एपिसोड आ बेसिक इलेक्ट्रॉनिक्स 10 एमसीक्यूस नाम डिस्कस चैनल सब्सक्राइब लाइक शेयर कमेंट मरकर अब नमुक नम्बर क्लास स्टार्ट फर्स्ट क्वेश्चन द रिपल फैक्टर ऑफ ए ब्रिज रेक्टिफायर इज ऑप्शंस 1.21 0.3, 0.7, 0.48 सर्क्यूट एसी डीसी आक संभव अब रुप पढ़ी हाफ वेव फुल वेव सेंटर टैप्ड अब ब्रिज रेक्टिफायर पढ़ी रेक्टिफायर रिलेटेड चल चो हाफ वेव रेक्टिफायर सर्क्यूट डायोड्स यूस हाफ वेव रेक्टिफायर सर्क्यूट यूस डायोड फुल वेव रेक्टिफायर सर्क्यूट सेंटर टैप्ड सेंटर टैपिंग ट्रांसफॉर्म यूस लूप सेकेंडरी अब अब डायोड्स यूस ब्रिज रेक्टिफायर ब्रिज अरेंजमेंट ना डायोड यूस नंबर ऑफ डायोड चो चोन इवर रेक्टिफिकेशन एफिशिएंसी एत्रत्तोळम एफिशिएंसी अब नाम एसी डीसी आको इनपुट एसी वेव इन वरक अब हाफ वेव रेक्टिफायर ऐसी हाफ साइकिल नमक इधर पॉजिटिव हाफ साइकिल अलग नेगेटिव हाफ साइकिल साइकिल हाफ साइकिल रेक्टिफाई अब इतना इनपुट एसी आवड़े या वरक हाफ वेव रेक्टिफायर आउटपुट या वरचिटीव हाफ साइकिल रेक्टिफाई अगर एसी डीसी पक्षे नमक पल्सेटिंग डीसी कॉन्स्टेंट वैल्यू अल पकर नमुक यूनि डायरेक्शनल आत्रे पक्ष वैल्यूस वेरी पल्सेटिंग फुल वेव रेक्टिफायर आउटपुट नाम वर नमुक इन कूट तेज नेगेटीव हाफ साइकिल रेक्टिफाई कम रेक्टिफिकेशन एफिशिएंसी एफिशिएंसी इनपुट नमुक रेक्टिफाई एफिशिएंसी उद्देशिक हाफ वेव रेक्टिफायर एत्र एफिशिएंसी इरटियोम एफिशिएंसी फुल वेव रेक्टिफायर ओर्त हाफ वेव रेक्टिफायर एफिशिएंसी 40.6% फुल वेव रेक्टिफायर सेंटर टैप आईकोटे ब्रिज आईकोटे अब 81.2% एफिशिएंसी चो क्वेश्चन रिपल फैक्टर आरएमएस वैल्यू ऑफ एसी कंपोनेंट at the rectified output divided by average value of DC. RMS value of AC component at the rectified output divided by average value. Half wave rectifier na ripple factor 1.21. Full wave rectifier na ripple factor 0.48. ഇവിടെ നമ്മളോട് question ൽ ചോദിച്ചിരിക്കുന്നത് ripple factor of bridge rectifier ആണ്. Bridge rectifier എന്ന് പറയുന്നത് ഒരു type full wave rectifier അല്ലേ? अब अवे नमुक ऑप्शन डी 0.48 इज राइट आंसर सेकंड क्वेश्चन विच ऑफ दि फॉलोइंग इज ए बाईडायरेक्शनल डिवाइस ऑप्शंस एससीआर डायाग यूजेटी एफपीटी बाईडायरेक्शनल डिवाइस എന്ന് പറഞ്ഞാൽ രണ്ട് ഡയറക്ഷനിലും കറന്റിനെ അലോ ചെയ്യുന്ന കമ്പോണന്റ്സ് ആണ് ബൈഡയറക്ഷണൽ ഡിവൈസസ് अब ऑप्शन इन बैडक्षण अब ना आदमी पढ़ी इलेक्ट्रॉनिक्स पढ़ी आदमी पढ़ी कंपोनेंट डायोड अल डायोड आनोड कैथोड यूनि डायरेक्शनल डिवाइस आनोडी कैथोड करंट फ्लो वरती सो डायोड इज यूनि डायरेक्शनल डिवाइस इन ना डायोड यूस रेक्टिफायर सर्क्यूट यूस अनकंट्रोल्ड रेक्टिफायर सर्क्यूट डायोड यूस कंट्रोल्ड अब हाफ वेव अलग मौत फुल वेव अल्लादे नमुक वेरी आउटपुट वेरी अब कंट्रोल्ड रेक्टिफायर्स यूस
സിലിക്കൺ കൺട്രോൾഡ് റെക്ടിഫയർ പവർ ഇലക്ട്രോണിക്സിൽ നമ്മൾ തൈറസ്റ്റേഴ്സ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ടാകും എസ്സിആറിനെ കുറിച്ച്. അപ്പൊ സിലിക്കൺ കൺട്രോൾഡ് റെക്ടിഫയറിനെ നമ്മൾ അതിന്റെ സിമ്പൽ വരയ്ക്കുന്നത് ഇങ്ങനെയാണ്. ആനോഡും കാഥോഡും കൂടാതെ നമ്മുടെ എസ്സിആറിന് ഒരു ഗേറ്റ് എന്ന് പറയുന്ന ഒരു ടെർമിനൽ കൂടെ കാണും. പക്ഷെ ഇവിടെയും ഇത് കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് ഫ്രം ആനോഡ് ടു കാഥോഡ് മാത്രം കാണാൻ ഡയറക്ഷൻ പോസിബിൾ ആകത്തുള്ളൂ, ഒരിക്കലും തിരിച്ചു വരില്ല. ഇനി അത് കഴിഞ്ഞ് നമ്മൾ പഠിക്കുന്ന ഒരാളാണ് ഡയാക്ക്. ഡയാക്കിന്റെയും ട്രാക്കിന്റെയും സിമ്പിളാണ് ഞാൻ ഈ വരച്ചേക്കുന്നത്. ഡയാക്കില് രണ്ട് ടെർമിനൽസ് ഉണ്ട്, MT1 MT2. ഇതെന്താ നമുക്ക് ആനോഡ് കാഥോഡ് എന്നുള്ള ഒരു ടെർമിനൽ ഇതുപോലെ യൂണിഡയറക്ഷണൽ അങ്ങനത്തെ സംഭവമൊന്നുമല്ല. ഈ MT1 നിന്ന് MT2 MT2 നിന്ന് ഏതാണ് പൊട്ടൻഷ്യൽ കൂടിയ ടെർമിനൽ അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കറണ്ട് ഫ്ലോ ചെയ്യും. അത് തന്നെ ട്രയാക്ക് എന്ന് പറയുമ്പോഴത്തേക്കും എന്താ ഈ എന്താ ബാക്ക് ടു ബാക്ക് ഡയോഡ്സ് കണക്ട് ചെയ്തിരിക്കുന്ന ഡയാക്കിനെ പോലെ തന്നെയാണ്. പക്ഷെ ഇവിടെ അനദർ ടെർമിനൽ ഏതാ ഗേറ്റ് എന്ന് പറയുന്ന ഒരു ടെർമിനലും കൂടെ വരും. അപ്പൊ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും ഡയോഡും എസ്സിആറും യൂണി ഡയറക്ഷനിലാണ്, ഡയാക്കും ട്രയാക്കും എന്താണ് ബൈ ഡയറക്ഷനിലാണ്. ഇനി നമ്മൾ ട്രാൻസിസ്റ്റേഴ്സ് ഒക്കെ പഠിക്കുമ്പോൾ ആദ്യം പഠിക്കുന്ന ട്രാൻസിസ്റ്റർ നമ്മുടെ സാധാരണ ട്രാൻസിസ്റ്റർ, ബൈപോളാർ ജംഗ്ഷൻ ട്രാൻസിസ്റ്റർ അല്ലെ. അപ്പൊ BJT എന്ന് പറയുന്നത് എന്താണ്, മൂന്ന് ടെർമിനൽസ് കാണും, എമിറ്റർ ബേസ് കളക്ടർ അല്ലെ. അതിനെന്താണ് യൂണി ഡയറക്ഷണൽ ആണ്, അവിടെ ബൈ ഡയറക്ഷണൽ ആയിട്ടുള്ള ഒരു സംഭവമില്ല. അപ്പൊ പിന്നെ ഈ UJT എന്ന് പറയുന്നതും FET എന്ന് പറയുന്നതും യൂണി ജംഗ്ഷൻ ട്രാൻസിസ്റ്റർ ഫീൽഡ് എഫക്ട് ട്രാൻസിസ്റ്റർ, അവരും യൂണി ഡയറക്ഷണൽ ആണ്, ബൈ ഡയറക്ഷണൽ അല്ല. അപ്പൊ ഇവിടെ ഓപ്ഷനില് നമുക്ക് തന്നിരിക്കുന്ന കൂട്ടത്തില് ബൈ ഡയറക്ഷണൽ ഏതാണ്, ഓപ്ഷൻ ബി, ഡയാക്ക് ഈസ് റൈറ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇൻ എ ഹാഫ് വേവ് റെക്ടിഫയർ ഇഫ് AC സപ്ലൈ ഈസ് 50 Hz ദെൻ AC റിപ്പിൾ ഇൻ ദി ഔട്ട്പുട്ട് ഈസ്. ഹാഫ് വേവ് റെക്ടിഫയറിന്റെ ഇൻപുട്ട് സപ്ലൈ 50 Hz ആണ്, അങ്ങനെയാണെങ്കിൽ ഔട്ട്പുട്ടിലെ റിപ്പിളിന്റെ AC റിപ്പിളിന്റെ ഫ്രീക്വൻസി എന്താന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നമ്മൾ പഠിച്ചു വെക്കണം, ഇഫ് ഇൻപുട്ട് ഫ്രീക്വൻസി ഈസ് F, ഇഫ് ഇൻപുട്ട് ഫ്രീക്വൻസി ഈസ് F, ദെൻ ഫ്രീക്വൻസി ഓഫ് AC റിപ്പിൾ ഇൻ ദി ഔട്ട്പുട്ട് ഫോർ ഹാഫ് വേവ് റെക്ടിഫയർ ഈസ് സെയിം ആസ് ഇൻപുട്ട് ഫ്രീക്വൻസി. ഇപ്പൊ ഇവിടെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് ഇൻപുട്ട് ഫ്രീക്വൻസി 50 Hz ആണെന്ന്, നമ്മുടെ ഔട്ട്പുട്ടിലെ AC റിപ്പിളിന്റെ ഫ്രീക്വൻസിയും ആ ഫ്രീക്വൻസി തന്നെയായിരിക്കും. അതുകൊണ്ട് ഇവിടെ ഓപ്ഷൻ എന്താണ്, 50 Hz ഈസ് റൈറ്റ് ആൻസർ. ഇനി ഹാഫ് വേവ് റെക്ടിഫയറിന് പകരം ഫുൾ വേവ് റെക്ടിഫയർ ആണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചതെന്ന് കരുതുക. അപ്പോൾ നമ്മൾ ഇക്വേഷൻ ഒന്ന് മാറ്റിപ്പിടിക്കണം. അപ്പോൾ നമ്മൾ വരുന്നത് 2F എന്ന് പറയുന്നതായിരിക്കും ഔട്ട്പുട്ട് AC റിപ്പിളിലെ ഫ്രീക്വൻസി. ഓക്കെ, അപ്പോൾ ഇവിടെ ഫുൾ വേവ് റെക്ടിഫയർ ആയിരുന്നെങ്കിൽ ഓപ്ഷനിലെ ആൻസർ എന്ത് വന്നേ, 100 Hz വന്നേനെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഫിൽട്ടർ സർക്യൂട്ട് യൂസ്ഡ് ഇൻ ഇലക്ട്രോണിക് ഡിവൈസസ് ഈസ് ഫോർ. ഓപ്ഷൻസ് കൺവേർട്ട് AC ഇൻറ്റു DC, കൺവേർട്ട് DC ഇൻറ്റു AC, പ്യൂരിഫൈയിങ് ദ റെക്ടിഫയർ സർക്യൂട്ട്, റിമൂവിംഗ് ദ റിമൈനിങ് AC കണ്ടന്റ് ഫ്രം ഔട്ട്പുട്ട് ഓഫ് റെക്ടിഫയർ. ഫിൽട്ടർ സർക്യൂട്ട്സ് എവിടെയാണ് യൂസ് ചെയ്യുന്നതെന്നാണ്. അപ്പൊ റെക്ടിഫയർ സർക്യൂട്ട് പഠിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഫിൽട്ടർ കപ്പാസിറ്റർ ഒക്കെ പഠിക്കുന്നവരാണ് അല്ലെ. അതായത് റെക്ടിഫയറിന്റെ ഔട്ട്പുട്ടിലാണ് നമ്മൾ ഫിൽട്ടർ കപ്പാസിറ്റർ വെക്കുന്നത്, അല്ലെങ്കിൽ കപ്പാസിറ്റർ ഫിൽട്ടർ മാത്രമല്ല പല ടൈപ്പ് ഫിൽട്ടേഴ്സ് ഉണ്ട്. കപ്പാസിറ്റർ ഫിൽട്ടർ കൂടാതെ തന്നെ പൈ ഫിൽട്ടർ, അതായത് ഒരു LC രണ്ട് കപ്പാസിറ്ററും നടുക്ക് ഇൻഡക്ടറും വരുന്ന രീതിയിലുള്ളതാണ് പൈ ഫിൽട്ടർ. അതുപോലെ തന്നെ ചോക്ക് ഫിൽട്ടർ, ചോക്ക് ഇൻപുട്ട് ഫിൽട്ടർ, അങ്ങനെ കപ്പാസിറ്റർ ഫിൽട്ടർ, ചോക്ക് ഇൻപുട്ട് ഫിൽട്ടർ, പൈ ഫിൽട്ടർ, അങ്ങനെ പലതരം ഫിൽട്ടേഴ്സ് അവൈലബിൾ ആണ്. ഇതെല്ലാം നമ്മൾ റെക്ടിഫയറിന്റെ ഔട്ട്പുട്ടിലാണ് വെക്കുന്നത്. എന്തിനു വേണ്ടിയാണ്, നമുക്ക് ഫുള്ളി എന്താ പ്യുവർ ആയിട്ടുള്ള DC അല്ല ഇവിടെ കിട്ടുന്നത് റെക്ടിഫയറിന്റെ ഔട്ട്പുട്ടിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളവിടെ റിമൈനിങ് AC കമ്പോണൻസിനെയൊക്കെ നമുക്ക് റിമൂവ് ചെയ്തിട്ട് ഒന്നുകൂടി അതിനെ ഒന്ന് സ്മൂത്തൻ ചെയ്യണം ഔട്ട്പുട്ടിനെ. അപ്പൊ അതിനുവേണ്ടിയാണ് നമ്മൾ ഫിൽട്ടർ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ AC DC ആക്കുന്നത് റെക്ടിഫയർ ആണ്, DC AC ആക്കുന്ന ഇൻവെർട്ടർ ആണ്. നമുക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ D ആണ്, റിമൂവിംഗ് ദ റിമൈനിങ് AC കണ്ടന്റ് ഫ്രം ഔട്ട്പുട്ട് ഓഫ് റെക്ടിഫയർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എ സെമി കണ്ടക്ടിംഗ് മെറ്റീരിയൽ നമ്പേർഡ് ആസ് BC149, ദ ഡിവൈസ് ഈസ്. ഓപ്ഷൻസ് ജർമേനിയം ട്രാൻസിസ്റ്റർ, സിലിക്കൺ ഡയോഡ്, സിലിക്കൺ ട്രാൻസിസ്റ്റർ, സിലിക്കൺ ഫോട്ടോ ഡയോഡ്. നമ്മൾ ലാബ് എക്സ്പെരിമെന്റ് ഒക്കെ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള നമ്പേഴ്സ് മാത്രം പറയാം. 1N4001, ഇത് ഡയോഡിനാണ് നമ്മൾ ഇങ്ങനത്തെ സ്പെസിഫിക്കേഷൻ ഒക്കെ എഴുതി കൊടുത്തിട്ടുണ്ടാവും അല്ലെ, 1N4001. ഇനി ട്രാൻസിസ്റ്ററിലേക്ക് വരുമ്പോൾ നമ്മൾ മെയിൻ ആയിട്ട് എഴുതുന്നത്
AC 147, BC 149 ഇങ്ങനെയൊക്കെ എഴുതാറുണ്ട്. അതായത് എയിൽ സീരീസും കാണും, ബിയിൽ തുടങ്ങുന്ന കുറെ ട്രാൻസിസ്റ്റർ സീരീസും കാണും. അതിൽ എ എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് ജർമേനിയം കൊണ്ടുണ്ടാക്കിയതും ബി എന്ന് പറയുന്നതിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് സിലിക്കൺ കൊണ്ടുണ്ടാക്കിയതും. അപ്പൊ ട്രാൻസിസ്റ്ററിന്റെ പേരാണ് BC 149 എന്ന് പറയുന്നത്. അതിൽ ബി കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏതാണ്? സിലിക്കൺ ആണ്. സോ ഓപ്ഷൻ സി ഈസ് റൈറ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സോളാർ സെൽ ഈസ് എ. ഓപ്ഷൻസ് ഫോട്ടോ റെസിസ്റ്റർ, ഫോട്ടോ ഡയോഡ്, വാക്ടർ ഡയോഡ്, തെർമിസ്റ്റർ. ഇപ്പൊ ഇവിടെ ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്നത് ഫോട്ടോ റെസിസ്റ്റർ എന്താണ്? ഫോട്ടോ റെസിസ്റ്റർ എന്ന് പറഞ്ഞാൽ, ഫോട്ടോ എന്ന് പറഞ്ഞാൽ ലൈറ്റ് ആണ് അല്ലെ, ലൈറ്റിനനുസരിച്ച് റെസിസ്റ്റൻസ് വേരി ചെയ്യുന്നു. ലൈറ്റിനനുസരിച്ച് റെസിസ്റ്റൻസ് കുറയാണ് ഫോട്ടോ റെസിസ്റ്റർ ചെയ്യുന്നത്. അപ്പം ഒരു ടൈപ്പ് റെസിസ്റ്റർ ലൈറ്റ് വീഴുമ്പോൾ അതിന്റെ റെസിസ്റ്റൻസ് കുറയുന്നു. അപ്പൊ അതല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ വരുന്നത് ഫോട്ടോ ഡയോഡ് ആണ്. ഫോട്ടോ ഡയോഡ് എന്താണ്? ലൈറ്റ് വീഴുന്നതനുസരിച്ച് ആ ലൈറ്റ് എനർജി, ആ ഫോട്ടോൺ എനർജി എന്ന് പറയുന്നതിനെ ഇലക്ട്രിസിറ്റി കറന്റ് ആയിട്ട് എന്ത് ചെയ്യും? കൺവേർട്ട് ചെയ്യും അല്ലെ. അപ്പൊ ലൈറ്റ് എനർജിയെ ഇലക്ട്രിസിറ്റി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന ആളാണ് ആര്? ഫോട്ടോ ഡയോഡ്. അപ്പൊ ഉറപ്പായിട്ടും സോളാർ സെല്ലിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന എന്തായിരിക്കും? ഫോട്ടോ ഡയോഡ്സ് ആയിരിക്കും യൂസ് ചെയ്തിട്ടുണ്ടാവുക. ഇനി വാരക്ടർ ഡയോഡ് എന്ന് പറയുന്നത് അതൊരു ടൈപ്പ് ഡയോഡ് ആണ്. വേരിയബിൾ കപ്പാസിറ്റൻസ് എന്നുള്ളത്, വേരിയബിൾ കപ്പാസിറ്റർ എന്നുള്ളതാണ് ഈ വാരക്ടറിന്റെ ഫുൾ ഫോം വരുന്നത്. അതായത് ഡയോഡിൽ നമ്മൾ റിവേഴ്സ് വോൾട്ടേജ് കൊടുക്കുവാണ്. റിവേഴ്സ് വോൾട്ടേജ് കൊടുക്കുന്നതനുസരിച്ച് അതിന്റെ അകത്ത് ഇന്റേണൽ കപ്പാസിറ്റൻസ് വേരി ചെയ്യുന്നു. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ടൈപ്പ് ഡയോഡിനെയാണ് നമ്മൾ വാരക്ടർ ഡയോഡ് അല്ലെങ്കിൽ വാരക്ടർ ഡയോഡ് എന്ന് പറയുന്നത്. ഇനി തെർമിസ്റ്റർ, തെർമിസ്റ്റർ എന്ന് പറയുന്നത് ടെമ്പറേച്ചർ മെഷർമെന്റിനൊക്കെ നമ്മൾ യൂസ് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ അത് റെസിസ്റ്റൻസിന്, അത് ഇതിന് ടെമ്പറേച്ചർ, തെർമ എന്ന് പറയുന്നത് ടെമ്പറേച്ചർ ആണ് അല്ലെ, പ്ലസ് റെസിസ്റ്റർ, ടെമ്പറേച്ചർ പ്ലസ് റെസിസ്റ്റർ. ടെമ്പറേച്ചറിനനുസരിച്ച് റെസിസ്റ്റൻസ് വേരി ചെയ്യുന്ന ഒരു ടൈപ്പ് റെസിസ്റ്റർ മെറ്റീരിയൽ, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? തെർമിസ്റ്റർ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, FET ഈസ് എ കറന്റ് കൺട്രോൾഡ് ഡിവൈസ്, പവർ കൺട്രോൾ ഡിവൈസ്, ബൈപോളാർ ഡിവൈസ്, വോൾട്ടേജ് കൺട്രോൾ ഡിവൈസ്. FET ഈ കൂട്ടത്തില് ഏത് ടൈപ്പാന്നാ ചോദിച്ചിരിക്കുന്നത് അല്ലെ. അപ്പൊ BJTയും അതുപോലെ BJT നമ്മുടെ ഓർഡിനറി ട്രാൻസിസ്റ്റർ BJT എന്ന് പറയുന്നത് ഒരു കറന്റ് കൺട്രോൾഡ് ഡിവൈസ് ആണ്. കറന്റ് കൺട്രോൾഡ് ഡിവൈസ് കാരണം അതിന്റെ ഔട്ട്പുട്ട് ക്യാരക്ടറിസ്റ്റിക്സ് വേരി ചെയ്യുന്നത് ഇൻപുട്ട് കറന്റിനനുസരിച്ചിട്ടാണ് അല്ലെ. അപ്പൊ ഔട്ട്പുട്ട് ക്യാരേ നമ്മൾ ഔട്ട്പുട്ട് ക്യാരേ ഒക്കെ വരക്കുമ്പോഴത്തേക്കും BCE ICയും കൂടെ ഇങ്ങനെ കോമൺ എൻട്രർ കോൺഫിഗറേഷന്റെ വരച്ചത് ഓർമ്മ കാണും. BCE = IC, എന്നിട്ട് ഇവിടെ IB = 10 μA, IB = 20 μA ഇങ്ങനെയൊക്കെ വരച്ചത് ഓർമ്മ കാണും. അപ്പൊ അതിന് ഈ ഔട്ട്പുട്ട് ക്യാരയെ കൺട്രോൾ ചെയ്യാൻ നമ്മുടെ ഈ ബേസ് കറന്റ്, ബേസ് കറന്റ് എന്ന് പറഞ്ഞാൽ ഇൻപുട്ട് കറന്റ് ആണ് അല്ലെ. അപ്പൊ ഇൻപുട്ട് കറന്റിനെ കൊണ്ടാണ് നമ്മൾ ഔട്ട്പുട്ട് ക്യാരയെ കൺട്രോൾ ചെയ്യുന്നത്. സോ ഇറ്റ്സ് എ കറന്റ് കൺട്രോൾ ഡിവൈസ്. അതേസമയം ഇൻപുട്ട് വോൾട്ടേജ് ആണ് ഔട്ട്പുട്ട് ക്യാരയെ കൺട്രോൾ ചെയ്യുന്നതെങ്കിൽ നമ്മൾ അതിനെ പറയും വോൾട്ടേജ് കൺട്രോൾ ഡിവൈസ്. ഈ പറഞ്ഞ BJT എന്താണ്? കറന്റ് കൺട്രോൾഡ് ഡിവൈസ് ആണ്. FET എന്ന് പറയുന്നത് ഒരു വോൾട്ടേജ് കൺട്രോൾഡ് ഡിവൈസ് ആണ്. ഇനി BJTയുടെയും FET യുടെയും അഡ്വാൻറ്റേജസ് കമ്പൈൻ ചെയ്യുന്ന ഒരു വേറൊരു കമ്പോണന്റ് ആണ്, ഇലക്ട്രോണിക് ഡിവൈസ് ആണ് IGBT, ഇൻസുലേറ്റഡ് ഗേറ്റ് ബൈപോളാർ ട്രാൻസിസ്റ്റർ. ഇതും എന്താണ്? വോൾട്ടേജ് കൺട്രോൾഡ് ഡിവൈസ് ആണ്. ഇങ്ങനെ മാറി മാറി ചോദിക്കാറുണ്ട്. BJT കറന്റ് കൺട്രോൾഡ്, IGBTയും അതുപോലെ FET യും എന്താണ്? വോൾട്ടേജ് കൺട്രോൾഡ് ആണ്. ഇനി FET തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്, MOSFET അതുപോലെ JFET. ചിലപ്പോൾ അങ്ങനെ ചോദിക്കാം, JFET എന്നും എടുത്ത് ചോദിക്കാം. അപ്പൊ FETs എന്താണ്? വോൾട്ടേജ് കൺട്രോൾ ഡിവൈസ് ആണെന്ന് ഓർത്തു വെക്കുക. ഓപ്ഷൻ ഡി ഈസ് റൈറ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പവർ ട്രാൻസിസ്റ്റേഴ്സ് ആർ ഇൻവേരിയബിളി പ്രൊവൈഡഡ് വിത്ത്. ഓപ്ഷൻസ് ഹീറ്റ് സിങ്ക്, മെറ്റാലിക് കേസിംഗ്, സോൾഡേർഡ് കണക്ഷൻ, ഫാൻ ഫോർ ഹീറ്റ് റിമൂവൽ. ഇതില് എല്ലാ ടൈപ്പ് പവർ ട്രാൻസിസ്റ്റേഴ്സിനും മസ്റ്റ് ആയിട്ടും വേണ്ടത് എന്താണെന്നാണ് ക്വസ്റ്റ്യൻ. ഇപ്പം സാധാരണ ട്രാൻസിസ്റ്റർ പോലല്ല, പവർ ട്രാൻസിസ്റ്റർ ഹാൻഡിൽ ചെയ്യുന്ന പവർ കൂടുതലായിരിക്കും അല്ലെ. അപ്പൊ കറന്റ് കൂടുതൽ പാസ് ചെയ്യുമ്പോൾ അതിൽ കൂടെ എന്ത് പറ്റും? അവിടെ ഹീറ്റ് ഡെവലപ്പ് ചെയ്യും. ആ ഹീറ്റ് എന്ന് പറയുന്നത് നമ്മുടെ നമ്മളത് എന്താ ഡിസിപ്പേറ്റ് ചെയ്യാനുള്ള മാർഗം അവിടെ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ അത് നമ്മുടെ കമ്പോണന്റ് ഫെയിലർ ആകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ അവിടെ ഡെവലപ്പ് ചെയ്ത ഹീറ്റിനെ സറൗണ്ടിങ് എയറിലേക്ക് എന്താ സ്പ്രെഡ് ഡിസിപ്പേറ്റ് ചെയ്ത് വിടണം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത് ഹീറ്റ് സിങ്സ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. ഹീറ്റ് സിങ്ങിന്റെ ഫംഗ്ഷൻ തന്നെ എന്താണ്? അവിടെ ഡെവലപ്പ് ചെയ്ത ഹീറ്റിനെ സറൗണ്ടിങ് എയറിലേക്ക് കടത്തിവിടുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഏതാണ് ആൻസർ? ഓപ്ഷൻ എ, ഹീറ്റ് സിങ്ക് ഈസ് റൈറ്റ് ആൻസർ. നയൻത് ക്വസ്റ്റ്യൻ, വെൻ എ ഡയോഡ് ഈസ് റിവേഴ്സ് ബയസ്ഡ് ദ റെസിസ്റ്റൻസ് ഈസ്. ഓപ്ഷൻസ് ലെസ് ദാൻ 100 ഓം, ഗ്രേറ്റർ ദാൻ 100 ഓം,
ഗ്രേറ്റർ ദാൻ 100 മെഗാ ഓ ഇൻഫിനിറ്റി അപ്പോൾ ഡയോഡ് റിവേഴ്സ് ബയസ്ഡ് ആവുമ്പോൾ റെസിസ്റ്റൻസ് എന്താണ് ക്വസ്റ്റ്യൻ ഡയോഡിന് രണ്ട് കണ്ടീഷൻ അല്ലെ ഫോർവേഡ് ബയസിംഗും റിവേഴ്സ് ബയസിംഗും ഫോർവേഡ് ബയസിംഗ് എന്ന് പറയുന്നത് ആനോഡ് ഈസ് പോസിറ്റീവ് വിത്ത് റെസ്പെക്ട് ടു കാഥോഡ് എന്ന് പറയുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് ആനോഡ് ഈസ് മോർ പോസിറ്റീവ് വിത്ത് റെസ്പെക്ട് ടു കാഥോഡ് അതായത് ഇവിടെ ഒരു 5 വോൾട്ടും ഇവിടെ ഒരു 3 വോൾട്ടും ആണെങ്കിൽ നമുക്ക് പറയാം ദിസ് ഡയോഡ് ഈസ് ഫോർവേഡ് ബയസ്ഡ് അങ്ങനെയാണെങ്കിൽ ഇതിലെ കൂടെ കറന്റ് ഫ്ലോ ചെയ്യും അപ്പൊ നമുക്ക് ഇതിനെ എന്ത് ചെയ്യാം ഇതിന്റെ ഇത് കണ്ടക്ട് ചെയ്യുകയാണ് അല്ലെ അപ്പൊ ഇതിനെ നമുക്ക് ഒരു ഷോർട്ട് സർക്യൂട്ട് ആയിട്ട് പരിഗണിക്കാം ആ സമയത്ത് റെസിസ്റ്റൻസ് എന്താണ് സീറോയാണ് ഇനി തിരിച്ച് ഇവിടെ 3 വോൾട്ടും ആനോഡ് ഈസ് മോർ പോസിറ്റീവിന് പകരം കാഥോഡ് മോർ പോസിറ്റീവ് ആകുകയാണ് ആനോഡിനെക്കാളും അല്ലെ അപ്പൊ ഇവിടെ പ്ലസ് 3 വോൾട്ടും ഇവിടെ പ്ലസ് 5 വോൾട്ടും കൊടുത്തെന്ന് വരിക അപ്പൊ അത് അങ്ങനത്തെ കണ്ടീഷനെയാണ് നമ്മൾ റിവേഴ്സ് ബയസ്ഡ് കണ്ടീഷൻ എന്ന് പറയുന്നത് അങ്ങനത്തെ കണ്ടീഷനിൽ ഒരിക്കലും കറന്റ് ഫ്ലോ ഉണ്ടാവില്ല കാരണം ആനോഡിൽ നിന്ന് കാഥോഡിലേക്ക് മാത്രമേ കറന്റ് ഫ്ലോ ചെയ്യുള്ളൂ അതിനുള്ള കണ്ടീഷൻ എന്താണ് ആനോഡ് ഈസ് മോർ പോസിറ്റീവ് വിത്ത് റെസ്പെക്ട് ടു കാഥോഡ് അപ്പൊ ഇവിടെ എന്താണ് ഇത് ഓപ്പൺ സർക്യൂട്ടഡ് ആണ് അല്ലെ ഓപ്പൺ സർക്യൂട്ടഡ് എന്ന് പറഞ്ഞാൽ എന്താണ് റെസിസ്റ്റൻസ് ഈസ് ഇൻഫിനിറ്റി അപ്പൊ ടുഡേസ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ദ മെജോറിറ്റി കാരിയേഴ്സ് ഇൻ എ സെമി കണ്ടക്ടർ ആർ പ്രൊഡ്യൂസ്ഡ് ബൈ ഓപ്ഷൻസ് ബൗണ്ട് ഇലക്ട്രോൺസ് ഇലക്ട്രോൺ ഹോൾ പെയേഴ്സ് ഡോപ്പിംഗ് നൺ ഓഫ് ദി എബോ സെമി കണ്ടക്ടറിൽ മെജോറിറ്റി കാരിയേഴ്സ് എങ്ങനെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ അപ്പൊ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ അറിയണം ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പ്യുവർ സെമി കണ്ടക്ടേഴ്സിനെ നമ്മൾ എന്താണ് പറയുന്നതെന്ന് അപ്പൊ പ്യുവർ സെമി കണ്ടക്ടേഴ്സിനെ നമ്മൾ പറയുന്ന പേരെന്താണ് ഇൻട്രിൻസിക് സെമി കണ്ടക്ടർ നമ്മൾ സാധാരണ ഇലക്ട്രോണിക് കമ്പോണൻസ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ സെമി കണ്ടക്ടർ ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞ ഒരു മേഖല തന്നെയുണ്ട് അവിടെ നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്നത് ജെർമേനിയവും സിലിക്കണും ആണ് സെമി കണ്ടക്ടേഴ്സ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ജെർമേനിയത്തിനെയും സിലിക്കണിനെയും കണ്ടക്ഷനിലേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഇത് സെമി കണ്ടക്ടർ ആണ് കാരണം നോർമൽ ടെമ്പറേച്ചറിൽ അവിടെ ഫ്രീ ഇലക്ട്രോൺസോ അതുപോലെ ഹോൾസോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല അപ്പം ഈ മജോറിറ്റി കാരിയേഴ്സ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്ത് ചെയ്യണം ഇംപ്യൂരിറ്റീസ് ആഡ് ചെയ്യണം പ്യുവർ ആയിട്ടുള്ള ഇൻട്രിൻസിക് സെമി കണ്ടക്ടറിലേക്ക് നമ്മൾ അങ്ങനെ ഇംപ്യൂരിറ്റീസ് ആഡ് ചെയ്യുന്ന പ്രോസസ്സിനെ എന്താണ് പറയുന്നത് ഡോപ്പിംഗ് എന്നാണ് പറയുന്നത് പെൻഡാവാലന്റ് ഇംപ്യൂരിറ്റീസ് അതായത് ആഴ്സനിക് ആന്റിമണി ബിസ്മത്ത് അതുപോലെയൊക്കെയുള്ള പെൻഡാവാലന്റ് ഇംപ്യൂരിറ്റീസ് ആണ് നമ്മൾ ഈ ഇൻട്രിൻസിക് സെമി കണ്ടക്ടറിലേക്ക് ആഡ് ചെയ്യുന്നത് പെൻഡാവാലന്റ് ഇംപ്യൂരിറ്റീസ് എന്ന് പറയുന്നത് 15th ഗ്രൂപ്പ് എലമെന്റ്സ് ആണ് ആ എലമെന്റ്സ് നമ്മൾ ഇൻട്രിൻസിക് സെമി കണ്ടക്ടറിലേക്ക് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് എൻ ടൈപ്പ് സെമി കണ്ടക്ടേഴ്സ് ആണ് എൻ ടൈപ്പ് മെറ്റീരിയൽ അല്ലെങ്കിൽ എൻ ടൈപ്പ് സെമി കണ്ടക്ടേഴ്സ് എന്നൊക്കെ പറയുന്നത് പെൻഡാവാലന്റ് ഇംപ്യൂരിറ്റീസ് ആയിട്ടുള്ള ആഴ്സനിക് ആന്റിമണി ഇനി പി ടൈപ്പ് സെമി കണ്ടക്ടർ എന്ന് പറയുന്നത് നമുക്ക് കിട്ടണമെങ്കിൽ ട്രൈവാലന്റ് ഇംപ്യൂരിറ്റീസ് ആയിട്ടുള്ള 13 ഗ്രൂപ്പ് എലമെന്റ്സ് അതായത് ബോറോൺ അലൂമിനിയം ഗാലിയം ഇന്ത്യം അതേപോലുള്ള മെറ്റീരിയൽസ് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് എന്താണ് പി ടൈപ്പ് സെമി കണ്ടക്ടർ അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഓർത്തിരിക്കണം എൻ ടൈപ്പ് സെമി കണ്ടക്ടർ അതിന്റെ അകത്ത് മജോറിറ്റി കാരിയേഴ്സ് ആരായിരിക്കും ഇലക്ട്രോൺസ് ആയിരിക്കും എൻ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നെഗറ്റീവ് അല്ലെ ഇലക്ട്രോണിനാണ് നെഗറ്റീവ് ചാർജ് ഉള്ളത് അപ്പൊ എൻ ടൈപ്പ് സെമി കണ്ടക്ടേഴ്സിൽ മെജോറിറ്റി കാരിയേഴ്സ് ഇലക്ട്രോൺസ് ആയിരിക്കും പി ടൈപ്പ് സെമി കണ്ടക്ടറിൽ മെജോറിറ്റി കാരിയേഴ്സ് എന്ന് പറയുന്നത് ഹോൾസ് ആയിരിക്കും അതും കൂടി ഓർത്തു വെക്കണം ഇനി സെമി കണ്ടക്ടേഴ്സിൽ ഈ ഡോപ്പിംഗ് അല്ലാതെ ചാർജ് കാരിയേഴ്സ് ഉണ്ടാവുന്നു എന്ന് ചോദിച്ചാൽ ഉണ്ടാവും ടെമ്പറേച്ചറിന്റെ അതായത് തെർമലി അജിറ്റേറ്റഡ് ചാർജ് കാരിയേഴ്സ് എന്ന് നമ്മൾ പറയാറില്ലേ ഇലക്ട്രോൺ ഹോൾ പെയേഴ്സ് ടെമ്പറേച്ചറിന്റെ എഫക്ട് കൊണ്ടും ജനറേറ്റ് ചെയ്യാം അപ്പൊ അങ്ങനെയും മൈനോറിറ്റി അങ്ങനെ ജനറേറ്റ് ചെയ്യുന്ന കാരിയേഴ്സിനെ നമ്മൾ പറയുന്നത് മൈനോറിറ്റി കാരിയേഴ്സ് എന്നാണ് അപ്പൊ ഇവിടെ ക്വസ്റ്റ്യനില് മെജോറിറ്റി കാരിയേഴ്സിന്റെ സെമി കണ്ടക്ടേഴ്സ് ആർ പ്രൊഡ്യൂസ്ഡ് സെമി കണ്ടക്ടർ ആർ പ്രൊഡ്യൂസ്ഡ് ബൈ ഓപ്ഷൻ സി ഡോപ്പിംഗ് ഈസ് റൈറ്റ് ആൻസർ